നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി. അങ്ങനെയാ ഞാൻ എഴുതിയേക്കുന്നത്. ശരി മാതാജി. താങ്ക് യു മാതാജി. സോ മച്ച്. ഞാനൊരൊറ്റ വാക്കിൽ എഴുതിയിരിക്കുന്നു, ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പദ്ധതി. അങ്ങനെയാണ് എഴുതിയത്. മാതാജി പറഞ്ഞത് ആണോ? അങ്ങനെ ഞങ്ങള് ജീവാത്മാക്കൾ മനുഷ്യരുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. വാക്കിൽ ഉത്തരം അതാണ്. എന്താ ഭക്തിയുടെ സേവനം? പരീക്ഷയൊക്കെ വരുമ്പോഴേ നമുക്ക് കൂടുതലൊക്കെ സേവനം, ഭക്തിയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സേവനം. ജീവാത്മാവിന്റെ പ്രവർത്തന മേഖല ഭക്തിയുത സേവനം എന്നാണ് പറഞ്ഞത്. എന്താന്ന് ഭക്തിയുത സേവനം എന്ന് തന്നെ പറഞ്ഞതെന്ന്. ടെസ്റ്റ് പേപ്പറിനൊക്കെ വൺ വേർഡ് ആൻസർ അല്ലേ? ശരി. യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായതെന്ത്? അതല്ലേ ക്വസ്റ്റ്യൻ നമ്പർ എത്രയാണ്? 20 ആണെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് അധ്യായം 2-ലാണ്. അധ്യായം 2-ലെയാ ചോദിച്ചത്. അധ്യായം 2 20-ാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് കണ്ടില്ലേ? ഞങ്ങൾക്ക് ഒരേ 20-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഉത്തമനായ വേദാന്തി ആരാണെന്നല്ലേ? അല്ലല്ല, അത് 19-ആണ്. 19-ആണ്. ഇത് അധ്യായം 2-ല് ഉത്തമനായ വേദാന്തി ആരാണ്? അത് 19-ആണ്. നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവൻ ഉത്തമനായ വേദാന്തി. അത് 19. അതിന്റെ ആൻസർ ഒന്ന് പറയാവോ? ഏതാ? ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. അതേപോലെ ഇന്നലെ പിന്നെ ആത്മസാക്ഷാത്കാരം പറഞ്ഞില്ലേ? അതിനകത്ത് 3 കാര്യം. ഒന്ന് ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ വേറെ രണ്ടെണ്ണം എന്തായിരുന്നു? ക്വസ്റ്റ്യന്റെ ഏതാണ് ചോദിച്ചേ? ക്വസ്റ്റ്യൻ ഇല്ല, ക്വസ്റ്റ്യൻ അല്ല. മാതാജി എന്തോ ഇങ്ങനെ പറയുമ്പം പറഞ്ഞു ബ്രഹ്മസാക്ഷാത്കാരം. കാരണം പ്രകാശ രൂപത്തില് 1 ബ്രഹ്മം, 2 പരമാത്മാവ്, 3 ഭഗവാൻ. ഭഗവാന്റെ ലക്ഷണമാണ് എല്ലാ ഭക്തന്മാരും ആഗ്രഹിക്കേണ്ടത്. 1 ബ്രഹ്മം, 2 ഏതാ? പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാവ് സാക്ഷാത്കാരം. ഓക്കെ. 3 ഭഗവത് സാക്ഷാത്കാരം. 1ഉം 2ഉം എത്തിയിട്ട് കാര്യമില്ല, വീണ്ടും പുനർജനിക്കേണ്ടി വരും. ഭഗവാനിലെത്തിയാൽ വീണ്ടും പുനർജന്മമില്ല. പരമാത്മ സാക്ഷാത്കാരത്തിന്റെ എന്താ? ഇപ്പം പ്രകാശ രൂപത്തിൽ കാണുന്ന ബ്രഹ്മസാക്ഷാത്കാരം. സൂര്യനുമായി ശംഖചക്ര ഗതാരൂപിയായ മാതാജി നോക്കിയിരിക്കുന്നു നമ്മള് പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നത്. അതല്ല ഈ ഒരു സൂര്യനുമായി കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് ആരൊക്കെ അഡ്മിനാക്കി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊക്കെയാണ് അഡ്മിനാക്കേണ്ടത്? ഇപ്പൊ ഒന്ന് പറഞ്ഞ ഞാൻ എനിക്ക് ആക്കാം. പഠിച്ചില്ല എല്ലാവരും? ഹരേ കൃഷ്ണ.
മാതാജി, നാൻസി മാതാജി, ഉഷ മാതാജി. എനിക്ക് ഉഷ മാതാജി 2-3 പേരുണ്ട്. ഹാൻഡ് റൈസ് ചെയ്യുവോ? ഞാൻ അതൊന്നും എനിക്ക് അറിയില്ല. ബറോഡ BRD. അഡ്മിൻ ആവാനുള്ളൊരു ഹാൻഡ് റൈസ് ചെയ്യോ? വിനിത മാതാജി, നാൻസി മാതാജി, ഉഷ മാതാജി, പിന്നെ 3 പേരെ കയറിയെന്ന് തോന്നുന്നു. വിനിത മാതാജി 2 ആളുണ്ട്. ഞാനില്ലായിരുന്നു ഞാനിപ്പോ അറിഞ്ഞില്ല. എന്തിന്റെയാ? ബീന മാതാജി ആരാ? ഏത് ബീന മാതാജി? ഒന്നൊന്ന് പറഞ്ഞ മാതാജി. ബീന മാതാജി മനസ്സിലായില്ല. ഇന്നത്തേ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ ബീന മാതാജിനെ മനസ്സിലായില്ല എനിക്ക്. ബാക്കി ഉഷ മാതാജിയും നാൻസി ബായിനെ മാതാജിനെ ആക്കിയിട്ടുണ്ട് അല്ലെ? വിനീത മനോജ്. വിനീത ബീന അല്ലല്ലേ? വിനീത മനോജ് മാതാജി അല്ലേ? മാതാജി ഞാനുണ്ട്. ഒരു മിനിറ്റ്. വിനീത മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ആക്കിയില്ലേ? അല്ല 3 പേര് മാതാജി ഇവരല്ലേ 3 പേരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 4, 4-ാമത്തെ അധ്യായമല്ല നമ്മള് ക്ലാസ്സിലേക്ക് കടക്കാം. കാരണം പോയി. ഹരേ കൃഷ്ണ. അധ്യായം 4-ലെ 2-ാമത്തെ ഭാഗം അല്ലെ? 21 ശ്ലോകം വരെ നമ്മൾ. ഹരേ കൃഷ്ണ മാതാജി. 22. 21 കഴിഞ്ഞു. 22 എടുക്കണ്ട അല്ലേ? അതെ 22. ക്വസ്റ്റ്യൻസ് കണ്ടില്ലേ ഗ്രൂപ്പില്? കണ്ടു. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 22. യദ്രിച്ഛാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനിപത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. താനെ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നതിനുമായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എങ്ങനെയല്ല? ബദ്ധനല്ല. അയാൾ ഒരിക്കലും ബന്ധിക്കപ്പെടുന്നില്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തന്നെ നേട്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ എങ്ങനെയാണ് പറയുന്നത്? സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തന്, എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും മുക്തനായിരിക്കും, നിർമ്മത്സരനായിരിക്കും, മത്സരങ്ങൾ ഇല്ലാത്തവനായിരിക്കും, ജയാപജയങ്ങളൊക്കെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരു വ്യക്തി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ഒരിക്കലും ബന്ധനത്തില് ഉൾപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് ഒരിക്കലും ബന്ധനം സംഭവിക്കുന്നില്ല. കൃഷ്ണാവബോധവാനായ ഭക്തൻ ദ്വന്ദ്ങ്ങളെ അതിജീവിച്ച് കൃഷ്ണന്റെ സംതൃപ്തിക്കായി സത്യസന്ധമായി പരിശ്രമിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്നവനാണ്. അപ്പൊ കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു ഭക്തൻ ദ്വന്ദ്ങ്ങളെ അതിജീവിച്ചിട്ട് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് സത്യസന്ധമായിട്ട് പരിശ്രമിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്നവനാണ് ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തൻ. കാരണം എല്ലാം തന്റെ മനസ്സും ശരീരവും ബുദ്ധിയും എല്ലാം ആർക്ക് സമർപ്പിച്ചവനാണ്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ഭഗവാന് സമർപ്പിച്ചവനായിരിക്കും കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി.
ഗദാ സംഘസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ, 3 ഗുണങ്ങള് സത്വ രജോ തമോ ഗുണങ്ങളിൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? അത് ദിവ്യതയിൽ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കുക, അതായത് ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവരുടെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടാതെ, അതിൽ ബന്ധനത്തിൽ പെടാതെ അതീന്ദ്രിയ ജ്ഞാനത്തില്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനത്തില് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവര്. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആരില് വലയം പ്രാപിക്കാണ്? ഭഗവാനില് വലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണഭക്തി എന്നത് വ്യക്തിയെ ത്രിഗുണങ്ങൾക്കപ്പുറം എത്തിക്കുന്നു. ഇതുവഴി അയാൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാകുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് യജ്ഞങ്ങളായി മാറുന്നു. അതിനാൽ അയാളെ ഭൗതിക ദുഃഖങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഇപ്പൊ കൃഷ്ണഭക്തി എന്നതൊരു വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? കൃഷ്ണഭക്തി എന്നത് വ്യക്തിയെ ത്രിഗുണങ്ങൾക്കപ്പുറം എത്തിക്കുന്നു. ഇതുവഴി അയാൾക്ക് ത്രിഗുണങ്ങൾക്കപ്പുറം എത്തിക്കാൻ കൃഷ്ണഭക്തി കൊണ്ട് സാധിക്കും. നമുക്കറിയാം, ഭഗവാന്റെ ഭക്തി കിട്ടണമെങ്കിൽ നമ്മൾ ഏത് ഗുണത്തിലെത്തണം? ത്രിഗുണങ്ങൾക്കപ്പുറം വിശുദ്ധ സത്വത്തിലേക്ക് എത്തണം. അപ്പൊ മാത്രമാണ് നമുക്ക് ഭഗവാനെ ഭഗവാന്റെ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഇതുവഴി അയാൾക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചിതരാകാനും എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് യജ്ഞങ്ങളായി മാറുന്നു. അതിനാൽ അയാളെ ഭൗതിക ദുഃഖങ്ങളൊന്നും ബാധിക്കില്ല. അപ്പൊ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ ആ വിശുദ്ധ സത്യത്തിൽ ഉയർന്ന വ്യക്തിക്ക് സാധിക്കും. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാള് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് തന്നെ നിശ്ചയമായും ആ വ്യക്തി എങ്ങനെയാണ്? ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരും. കാരണം ആ വ്യക്തി എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ വ്യക്തിയാണ്, ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിച്ച വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്ന യജ്ഞത്തില് ഹവിസും യജ്ഞാഗ്നിയൊക്കെ എന്താണ്? എല്ലാത്തിനും എന്ത് സ്വഭാവമായിരിക്കും? ആത്മീയ സ്വഭാവമായിരിക്കും കൈവരുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്വയം സമർപ്പിച്ച ഒരാളുടെ എല്ലാ പ്രവൃത്തികളും യജ്ഞ സ്വഭാവമാക്കി ഭൗതികതയെ അതിജീവിച്ച് ബ്രഹ്മബോധത്തിലേക്ക് വരുന്നതാണ് കൃഷ്ണാവഭക്തിയുടെ ലക്ഷ്യം. ഈ പ്രക്രിയയിൽ ഹവിസും യജ്ഞദ്രവ്യവും ആത്മീയമായി വിശേഷിപ്പിക്കപ്പെടുന്നു. മായാബോധത്തെ നീക്കി ഭഗവത് ബോധത്തിലേക്ക് ഉയർത്തുന്ന വഴിയാണ് കൃഷ്ണാവബോധം. അതിൽ മുഴുകിയ മനസ്സിന്റെ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ആധ്യാത്മിക ബോധത്തിലേക്ക് കടക്കുക, അതായത് ഭഗവാന്റെ ആ ബോധത്തിലേക്ക് ഉയർത്തുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ആ കൃഷ്ണാവബോധത്തിൽ മുഴുകി കഴിയുന്ന മനസ്സിനെ നമുക്ക് എന്തെന്ന് പറയാം? സമാധി. ആ ഒരു അവസ്ഥയ്ക്ക് സമാധി എന്ന് പറയാം. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ആരെ മാത്രം മനസ്സിലാക്കാൻ സാധിക്കും? കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതാണ് സമാധി എന്ന് പറയുന്നത്. ദൈവമേവാപരേ യജ്ഞം യോഗിന പരിഭാസത്തെ ബ്രഹ്മാത്മാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികള് എന്താ ചെയ്യുന്നത്? വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. അപ്പൊ ചില യോഗികള് വിവിധ തരത്തിലുള്ള യജ്ഞങ്ങൾ കൊണ്ട് ആരാധിക്കും? ദേവന്മാരെ യഥാവിധി ആരാധിക്കും. മറ്റു ചിലരാണെങ്കിലോ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചിലര് ദേവന്മാരെ ആരാധിക്കും, ചിലർ എന്ത് ചെയ്യും? പരബ്രഹ്മ തേജസ്സിൽ ഭഗവാനില് യജ്ഞങ്ങൾ അർപ്പിക്കുന്നവരുണ്ട്. നമ്മൾ ഈ 24-ാമത്തെ ശ്ലോകം നമ്മൾ ഭോജന മന്ത്രമായിട്ട് ചൊല്ലുന്നതല്ലേ? ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നി ബ്രഹ്മണാഹുത ചൊല്ലാറുള്ളതാണ്. നമ്മളവിടെയൊക്കെ ചൊല്ലണതാ, ഈ ശ്ലോകം ചൊല്ലുന്നതാണ്. ശരിയാ, അമ്പലങ്ങളിലൊക്കെ ചൊല്ലുന്നത് കേട്ടിട്ടുണ്ടാവില്ല? കേട്ടിട്ടില്ലേ അല്ലെ? ചൊല്ലുന്നത് കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ട്? കേട്ടിട്ടുണ്ട് മാതാജി. അതെ അതെ. അടുത്ത 25
കൃഷ്ണാവബോധത്തിൽ ആത്മനിവേദനം ചെയ്യുന്നവൻ തന്റെ ഭൗതിക സമ്പത്തുകളും തന്നെ തന്നെയും സമർപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തില് ആത്മനിവേദനം ചെയ്യുക, അതായത് നമ്മള് ആത്മനിവേദനം വെച്ചാൽ ആത്മാവിനെ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, നമ്മളെ വാക്ക്, മനസ്സ്, ശരീരം ഇതൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് സമർപ്പിക്കുകയാണ്. അങ്ങനെ തന്റെ ഭൗതിക സമ്പത്തുകളും തന്നെയും സമർപ്പിക്കുന്നു. സ്വയത്തെ നശിപ്പിക്കാതെ ഭഗവത് പ്രീതിയിൽ ജീവിക്കുന്നു. കാർമ്മിക ബന്ധങ്ങൾക്കുമേൽ ഉയർന്ന് ധർമ്മം പാലിക്കുന്നു. അവനാണ് ഉത്തമ യോഗിയും ജ്ഞാനിവരനും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി അല്ലെങ്കിൽ ജ്ഞാനിവരൻ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണ എന്ത് ചെയ്യാണ്? ആത്മനിവേദനം ചെയ്യുന്നവൻ തന്റെ ഭൗതികമായ എല്ലാ സമ്പത്തുകളും തന്നെയും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വയത്തെ നശിപ്പിക്കാതെ ഭഗവത് പ്രീതിയിൽ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാതെ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. കാർമ്മിക ബന്ധങ്ങൾക്കുമേൽ ഉയർന്ന് ധർമ്മം പാലിക്കുന്നു. അപ്പൊ എപ്പോഴും ധർമ്മത്തിന് മുൻതൂക്കം നൽകുന്നു. അതായത് ഭഗവാൻ എന്താണ് പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. അവനാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. ശ്രോതാദീനീന്ദ്രിയാണ്യന്യ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാന്യന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലര് എന്താ ചെയ്യുന്നത്? കറകളഞ്ഞ ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലർ എന്ത് ചെയ്യാണ് പറയുന്നത് ഇവിടെ? ആത്മസംയമനമാകുന്ന അഗ്നിയില് ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കും. മറ്റു ചിലര് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കാണ്. മനുഷ്യ ജീവിതം ആത്മീയ പരിപാകത്തിനായി രൂപപ്പെടുത്തിയിരിക്കുന്ന ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥർ, സന്യാസി എന്നീ ആശ്രമങ്ങളിൽ ഓരോരുത്തരും ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ചും നിയന്ത്രിതമായി മാത്രം ഭോഗങ്ങൾ അനുഭവിച്ചും കൃഷ്ണ സ്മരണയിൽ ഏർപ്പെട്ടും ഉന്നതമായ കൃഷ്ണാവബോധത്തോടുള്ള ജീവിതം നയിക്കേണ്ടതാണ്. അപ്പൊ ഓരോരുത്തരും മനുഷ്യജീവിതം ആത്മീയ പരിപാകത്തിനായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന ബ്രഹ്മചാരി ആയാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥരായാലും സന്യാസി ആയാലും ഓരോ ആശ്രമത്തിലുള്ളവർക്കും ഓരോ രീതിയിൽ ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ചുകൊണ്ട് നിയന്ത്രിതമായിട്ട് മാത്രം ഭോഗങ്ങൾ അനുഭവിച്ച് എന്ത് ചെയ്യണം? ഭഗവാന്റെ സ്മരണയിൽ ഏർപ്പെട്ടുകൊണ്ട് കൃഷ്ണാവബോധത്തോടെ, ഉന്നതമായ കൃഷ്ണാവബോധത്തോടെയുള്ള ജീവിതം നയിക്കേണ്ടതാണ്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നോ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലര് എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടുന്നതിന് താല്പര്യരായിട്ടുള്ള ചിലരെന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എന്ത് ചെയ്യാണ്? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയില് ഹോമിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്. പതാഞ്ജലിയുടെ യോഗ പദ്ധതിയിൽ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളോട് ആകൃഷ്ടനാകുമ്പോൾ പരാഗാത്മാവായിട്ട് തീരുന്നു. അപ്പൊ പരാഗാത്മ എന്ന് പറഞ്ഞാല് എപ്പോഴാണോ ഒരു ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളോട് ആകൃഷ്ടനാകുന്നത് അപ്പോ പരാഗാത്മാവായിട്ട് മാറുന്നു. ഇന്ദ്രിയ അനുഭവങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ആ ആത്മാവ് പ്രത്യേകാത്മാവായിട്ട് ഉയർന്നു നിൽക്കുന്നു. അപ്പോ ഇന്ദ്രിയ സുഖങ്ങളോട് ആകൃഷ്ടനാകുമ്പോൾ പരാഗാത്മാവ് എന്നറിയപ്പെടും. അതിൽ നിന്ന് പിന്മാറുമ്പോൾ പ്രത്യേകാത്മാവായിട്ട് ഉയർന്നു നിൽക്കും. ശരീരവായുക്കളുടെ നിയന്ത്രണത്തിലൂടെ ഈ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാപരേ സ്വാർത്ഥയജ്ഞാനയജ്ഞാശ്ച യത്രയ്യാ സംശയതാവ്രതഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അപ്പൊ സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലരെന്താണ്? തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലർ
എന്താണ് ചെയ്യുന്നത്? തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകാണ്. മറ്റു ചിലര് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥയിലേക്ക് വരും അവർക്ക്. അപ്പോ സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലര് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകാനായിട്ട് ചിലർക്ക് സാധിക്കും. മറ്റു ചിലരെന്താണ് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗ പരിശീലനം കൊണ്ട് അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിട്ടുള്ള വേദാധ്യായനത്തിലൂടെ ഒക്കെ ഈ അവസ്ഥയിൽ. അപ്പൊ ചിലര് സ്വയം തന്നെ വരും, ചിലരെന്ത് ചെയ്യാണ്, ഇത് പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് ആ അവസ്ഥയിലേക്ക് എത്തും. ദ്രവ്യമയ, തപോമയ, യോഗമയ, സ്വാധ്യായമയ തുടങ്ങിയ യജ്ഞങ്ങൾ ജീവിതോന്നതിക്ക് സഹായകമാണ്. ധനവാന്മാർ ധർമ്മസ്ഥാപനങ്ങൾ സ്ഥാപിച്ച് ദാനങ്ങൾ നൽകുന്നു. ചിലർ തപസ്സിലും ചിലർ യോഗ സാധനയിലും ലയിക്കുന്നു. എന്നാൽ കൃഷ്ണാവബോധം ദിവ്യമായതുകൊണ്ട് യജ്ഞങ്ങളിൽ നിന്ന് എല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എല്ലാ യജ്ഞങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ്. കാരണം അത് ദിവ്യമാണ്. അത് ദിവ്യമായത് കൊണ്ട് തന്നെ മറ്റെല്ലാ യജ്ഞങ്ങളിൽ നിന്നും ദ്രവ്യമയത്തിൽ നിന്നും തപോമയത്തിൽ നിന്നും യോഗമയത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും എന്താണത്, ഇതെല്ലാം വ്യത്യസ്തമാണ്. യജ്ഞങ്ങള് ജീവിത ഉന്നതിക്ക് സഹായകമായിട്ടുള്ളതാണ് ഇതൊക്കെ. പക്ഷെ ഇതിനേക്കാളും എല്ലാത്തിനും ശ്രേഷ്ഠമായിട്ടുള്ളതും ഉയർന്നു നിൽക്കുന്നതും ദിവ്യമായിട്ടുള്ളതും എന്താണ്? കൃഷ്ണാവബോധമാണ്. അപേനേ ജുഹ്വതി പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുദ്ധം പ്രാണായാമ പരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ചിലരെങ്ങനെ പറഞ്ഞത്? ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിലൂടെ ശ്വാസചലനത്തെ ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ള മറ്റു ചിലര്. നമുക്ക് സ്വയം ശ്വാസത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലെത്താം. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. വേറെ ചിലർ എങ്ങനെ ചെയ്യണത്? ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുക. ഇങ്ങനെ രണ്ടു തരത്തിൽ. ഒന്ന് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഇവരെന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് നിർത്തി സമാധിയിലേക്ക് എത്തും. മറ്റു ചിലര് ആഹാര നിരോധനം കൊണ്ട് ഈ അവസ്ഥയിലേക്ക് എത്തുന്നവര്. രണ്ടു കൂട്ടര്. പ്രാണായാമവും കുംഭകയോഗവും ആത്മസാക്ഷാത്കാരത്തിനും ദീർഘായുസിനും സഹായിക്കുന്നു. എന്നാൽ കൃഷ്ണഭക്തൻ ഭഗവത് സേവനത്തിൽ മുഴുകിയതിനാൽ സ്വാഭാവികമായി ഇന്ദ്രിയ സംയമനം നേടുന്നു. ഇത്തരം ഒരു ഭക്തൻ ക്ഷണേന ആത്മീയ തലത്തിലേക്ക് വരുന്നു. അപ്പൊ പ്രാണായാമവും കുംഭകയോഗവും അതെന്തിനുള്ളതാണ്? ഒന്ന് ആത്മസാക്ഷാത്കാരത്തിന് പ്രാണായാമം, പിന്നെ രണ്ടാമത്തെ എന്താണ്? കുംഭകയോഗം. പ്രാണായാമം ആത്മസാക്ഷാത്കാരത്തിനും കുംഭകയോഗം എന്തിനുള്ളതാണ്? ദീർഘായുസിനും സഹായിക്കുന്നതാണ്. കൃഷ്ണഭക്തനാണെങ്കിലോ ഭഗവത് സേവനത്തിൽ മുഴുകിയതിനാൽ സ്വാഭാവികമായി ഇന്ദ്രിയ സംയമനം നേടുന്നു. ഇത്തരം ഒരു ഭക്തൻ ക്ഷണേന ആത്മീയ തലത്തിലേക്ക് വരും. അപ്പൊ കൃഷ്ണാവബോധത്തില് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തൻ സ്വാഭാവികമായിട്ട് തന്നെ ആ ഭക്തൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആത്മീയതയിലേക്ക് താരതമ്യേന ഉയരാനായിട്ട് ആ ഭക്തന് സാധിക്കും. സർവേപ്യേതേ യജ്ഞവിധോ യജ്ഞക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും, യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, അല്ലെ? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ആ യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഇത്തരത്തിലുള്ള യോഗികളെല്ലാം തന്നെ. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് ഉയരുന്നു. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കാണ്? പരമമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എല്ലാ യജ്ഞങ്ങളുടെയും അന്തിമ ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കാം. ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്ന് മുക്തിയില്ലാതെ ശാശ്വത ആധ്യാത്മിക നിലയിലേക്ക് ഉയരാൻ കഴിയില്ല. ഈ യജ്ഞങ്ങൾ വഴി
പാപമുക്തി ലഭിച്ച് അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും അന്തിമ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കാം. ഇന്ദ്രിയ നിയന്ത്രണം നമുക്ക് എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? നമ്മള് ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനാണ് നമ്മൾ എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം. നമുക്ക് ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്നും മുക്തിയില്ലാതെ ശാശ്വത ആധ്യാത്മിക നിലയിലേക്ക് ഉയരാൻ കഴിയില്ല. അപ്പൊ ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്ന്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടിയാൽ മാത്രമേ നമുക്ക് എവിടേക്ക് ഉയരാൻ സാധിക്കുള്ളൂ? ആധ്യാത്മിക നിലയിലേക്ക്, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. ഈ യജ്ഞങ്ങൾ വഴി പാപമുക്തി ലഭിച്ച് അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പാപമുക്തി ലഭിച്ച് ആ വ്യക്തിക്ക് ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നായം ലോകസ്തസ്യ യജ്ഞസ്യ ഉദോന്യ കുരു സത്തമാ കുരുശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തില് സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല, പിന്നെ പരലോകത്തിൽ എങ്ങനെ സാധിക്കും എന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? കുരുശ്രേഷ്ഠ എന്ന് അർജുനനോട് ചോദിക്കാൻ അല്ലെ ഭഗവാൻ ചോദിക്കും. ഭൗതിക ജീവിതത്തിൽ പാപവും അജ്ഞാനവുമാണ് മനുഷ്യനെ തടവിലാക്കുന്നത്. അപ്പൊ ഭൗതിക ജീവിതത്തിൽ നമ്മളെ തടവിലാക്കുന്നത് എന്താണ്? ഒന്ന് പാപം, രണ്ട് അജ്ഞാനം മനുഷ്യനെ തടവിലാക്കുന്നത്. വേദാനുസൃതമായ യജ്ഞങ്ങൾക്കും ധർമാചരണങ്ങളും മൂലം മോക്ഷപദം പ്രാപിക്കാം. എന്നാൽ കൃഷ്ണാവബോധമാണ് പരമാനന്ദത്തിലേക്കുള്ള ഉത്തമ മാർഗം. അപ്പോ നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും വേദാനുസൃതമായിട്ടുള്ള രീതിയിൽ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും ധർമ്മങ്ങൾ ആചരിച്ചുകൊണ്ടും നമുക്ക് എവിടേക്ക് എത്താം? മോക്ഷപദത്തിലേക്ക് എത്താം. പക്ഷേ പരമാനന്ദത്തിലേക്കുള്ള ഉത്തമമായ മാർഗം ഏതാണ്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമാണ് പരമാനന്ദത്തിലേക്കുള്ള ഏറ്റവും ഉത്തമമായ മാർഗം. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖ കർമ്മജാൻ വിധി താൻ സർവ എന്നേവം ജ്ഞാതോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം എങ്ങനെയാണ്? വേദസമ്മതങ്ങളായിട്ടുള്ളതാണ്. വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള എല്ലാ യജ്ഞങ്ങളും. ഇവ എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നുളവായതുമാണ്. എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നും ഉളവായതുമാണ് ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ. ഈ സത്യം മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. വേദങ്ങൾ വിവിധ യജ്ഞങ്ങളെ മനസ്സ്, ബുദ്ധി, ശരീരം കൊണ്ടുള്ള അനുഷ്ഠാനമായി നിർദ്ദേശിക്കുന്നു. എന്നാൽ അവയൊക്കെയും ലക്ഷ്യമാക്കുന്നത് ശരീരബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. അപ്പൊ വേദങ്ങള് എന്താ പറയണത്? വിവിധ തരത്തിലുള്ള യജ്ഞങ്ങള് മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ശരീരം കൊണ്ടോ അനുഷ്ഠിക്കാനായിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ഇതെല്ലാം ലക്ഷ്യമാക്കുന്നത് എന്താണ്? നമ്മളെ ശരീരബന്ധം കൊണ്ടുള്ള മുക്തി. നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ മുക്തിയാണ്, ശരീരബോധത്തിൽ നിന്ന് മുക്തിയാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനമായിട്ട് പറയുന്നത്. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദ്രവ്യയജ്ഞത്തിലാണ്, ദിവ്യജ്ഞാനത്തിലാണ്. അപ്പോ ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞാല് ദ്രവ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സമ്പത്ത്, സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. ദ്രവ്യം എന്ന് വെച്ചാൽ അതാണ് അർത്ഥം ഭൗതിക വസ്തുക്കള്. ദ്രവ്യം എന്ന് വെച്ചാൽ, അപ്പൊ ദ്രവ്യയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ജ്ഞാനയജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞങ്ങളാണ് ജ്ഞാനയജ്ഞം. പക്ഷെ പിന്നെന്താണ്? പക്ഷെ ഇതെല്ലാം ചെന്നെത്തുന്നത്, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്ന എവിടേക്കാണ്? ദിവ്യജ്ഞാനം. ആ ദിവ്യജ്ഞാനം ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനത്തിലേക്കാണ് എല്ലാം ചെന്നെത്തുന്നത്. ദ്രവ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ്? ഭൗതികമായ വസ്തുക്കള്, നമുക്കുള്ള ഭൗതികമായിട്ടുള്ള നമ്മള് സമ്പത്ത്, ഇതൊക്കെ എന്ത് പറയാം? ദ്രവ്യം എന്ന് പറയാം. ആ ദ്രവ്യയജ്ഞത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ജ്ഞാനയജ്ഞം. പക്ഷെ ഇതെല്ലാം എത്തിക്കുന്നത് എവിടേക്കാണ്? ദിവ്യമായ ജ്ഞാനത്തിലേക്കാണ്. യജ്ഞങ്ങളുടെ ലക്ഷ്യം ദുരിതം
ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയാണ്. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് ഉയർന്നാൽ യജ്ഞങ്ങൾ ആധ്യാത്മികമാകുന്നു. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. അപ്പൊ യജ്ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭൗതിക ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം നേടാന്നുള്ളതാണ് യജ്ഞങ്ങളുടെ ലക്ഷ്യം. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് ഉയർന്നാൽ യജ്ഞങ്ങൾ ആധ്യാത്മികമാകാണ്. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം എവിടേക്കാണ് എത്തിക്കുന്നത്? അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടി. ആരാണ് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടി? ഭഗവാൻ. ആ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യജ്ഞങ്ങളുടെ എല്ലാം ലക്ഷ്യം ദുരിതങ്ങളിൽ നിന്ന് മോചനം, അതായത് ഈ ഭൗതികമായ ലോകത്തു നിന്നുള്ള മോചനം. ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ എന്താണ്? ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടി നമുക്ക് അതീന്ദ്രിയമായ ലോകത്തിലേക്ക് പോകാം. അപ്പൊ ആ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും അൾട്ടിമേറ്റ് അല്ലെങ്കിൽ ഉച്ചകോടി എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാം, കൃഷ്ണാവബോധത്തിൽ എത്താം എന്നുള്ളത് തന്നെയാണ് എല്ലാത്തിന്റെ പരമമായ ലക്ഷ്യം. കൃഷ്ണാവബോധം ആണ് നമുക്ക് മനസ്സിലാക്കാം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോ ഇവിടെ എന്താ പറയണത്? അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാത്തിന്റെയും അടിസ്ഥാനം കൃഷ്ണാവബോധമാണ് എല്ലാത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആ കൃഷ്ണാവബോധം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആര് വേണം? നമുക്കൊരു ഗുരു വേണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ആ പരമമായ സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തെ എങ്ങനെയാണ് ഗുരുവിനെ സേവിക്കുക? അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉപദേശിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയാണ് ഇവിടെ. ആത്മസാക്ഷാത്കാരത്തിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക അനിവാര്യമാണ്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ ലഭിക്കുന്ന ജ്ഞാനമാണ് ധർമ്മമാർഗത്തിലേക്കുള്ള സത്യവഴി. വിനയവും സേവനവുമുള്ള ശിഷ്യന്റെ ചോദ്യങ്ങളിലൂടെയും ഗുരുവിന്റെ ഉത്തരങ്ങളിലൂടെയും അത് ഫലപ്രദമാകുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് ആര് വേണം? നമുക്കൊരു ഗുരു വേണം. ഒരു ഗുരുവിന്റെ സഹായത്തിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ലഭിക്കുന്ന ജ്ഞാനമാണ് നമ്മൾ എവിടേക്ക് എത്തിക്കുന്നത്? ധർമ്മമാർഗത്തിലേക്കുള്ള ആ വഴി എന്ന് പറയുന്നത്, ധർമ്മമാർഗത്തിലേക്കുള്ള ശരിയായ വഴി. വിനയവും സേവനവുമുള്ള ഒരു ശിഷ്യന്റെ ചോദ്യം, വിനയത്തോടെ സേവനത്തോടെ ആയിരിക്കണം ആര് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? ഒരു ശിഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അപ്പൊ അതിന് ആരുത്തരം നൽകാണ്? ഗുരുവിന്റെ ഉത്തരങ്ങളിലൂടെ അത് ഫലപ്രദമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആ ഒരു ശിഷ്യന് സാധിക്കും. യജ്ഞാത്വന പുനർമോഹം ഏവം യാസ്യാസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദക്ഷ്യസ്യാത്മന്യധാമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവില്ല. പഠിത്തം എന്താ പറയണത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ജ്ഞാനം നേടുന്നതിന്റെ ഗുണം പറയാണ് ഇവിടെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് നമുക്ക് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് പിന്നെ ഒരിക്കലും നമ്മൾ എന്തിൽ പോകില്ല? മായയ്ക്ക് അധീനനായി പോകില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും എനിക്ക് സ്പഷ്ടമാകാനായിട്ട് സാധിക്കും. കാരണം ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? എല്ലാ ജീവകളും സർവ്വ ജീവജാലങ്ങളും പരമപുരുഷന്റെ അംശങ്ങളാണ്, മാത്രമല്ല അവ എന്റേതാണെന്നും ആർക്ക് മനസ്സിലാകും? ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്ക്? യഥാർത്ഥ ജ്ഞാനം ആരിൽ നിന്നും ലഭിക്കണം? യഥാർത്ഥ ജ്ഞാനം ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന വ്യക്തി ഒരിക്കലും ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് അറിയുന്നതെങ്കിൽ ഒരിക്കലും മായയ്ക്ക് അധീനനായിട്ട് പോകുന്നില്ല. കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരെന്ന തോന്നലാണ് മായ. യഥാർത്ഥത്തിൽ നാം അദ്ദേഹത്തിന്റെ വിഭിന്ന അംശങ്ങളാണ്. വിശുദ്ധ ജ്ഞാനത്തോടെ കൃഷ്ണാവബോധത്തിൽ നിലകൊള്ളുമ്പോൾ ജീവൻ മുക്തിപദത്തിലേക്ക് ഉയരുന്നു. മുക്തി എന്നത് കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോ കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരെന്ന തോന്നലാണ് എന്ത്? മായ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നാം അദ്ദേഹത്തിന്റെ വിഭിന്ന അംശങ്ങളാണ്. ഭഗവാന്റെ തന്നെ അംശമാണ് ആര്? ജീവാത്മാക്കള്. വിശുദ്ധ ജ്ഞാനത്തോടെ കൃഷ്ണാവബോധത്തിൽ നിലകൊള്ളുമ്പോൾ ജീവൻ മുക്തിപദത്തിലേക്ക് ഉയരുന്നു. മുക്തി എന്നത് എന്താണ്? കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. മുക്തി കിട്ടുന്ന വെച്ചപ്പോൾ എങ്ങനെയാണ്? ഭഗവാന്റെ നിത്യദാസൻ എന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? മുക്തി എന്ന് പറയുന്നത്.
अपि चेदस्ति पापेभ्यः सर्वेभ्यः पापकृतमो പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം തം രക്ഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്ന ആ തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോ പാപികളിൽ മഹാപാപിയാണെങ്കിൽ കൂടി ഭഗവാനെ കുറിച്ച് അറിയുക കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് കിട്ടും? പരിശുദ്ധി ഉണ്ടാകാനായിട്ട്, പരിശുദ്ധരാകാനായിട്ടുള്ള ഒരു അവസരം കിട്ടും. അപ്പോ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട്, താണ്ടാനായിട്ട് നമുക്ക് സാധിക്കും. തന്റെ സ്വരൂപം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി തിരിച്ചറിയുന്നത് ഏറ്റവും മനോഹരമായ ഒന്നാണ്. അജ്ഞാന സമുദ്രത്തിൽ നിന്ന് ജീവാത്മാവിനെ ക്ഷണേന രക്ഷപ്പെടുത്തുന്നത് കൃഷ്ണാവബോധമായ തോണിയാലാണ്. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനം മാത്രമാണ് മുക്തിയുടെ സുവ്യക്തമായ മാർഗം. അപ്പൊ തന്റെ മൂലസ്വരൂപം എന്താണ്? കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി തിരിച്ചറിയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭഗവാന്റെ അംശമാണ്. പിന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം, ഭഗവത് സേവനമാണ് നമ്മുടെ ലക്ഷ്യം. അജ്ഞാനത്തിൽ നിന്ന് ജീവനെ ക്ഷണേന രക്ഷപ്പെടുത്തുന്നത് കൃഷ്ണാവബോധമായ തോണിയിലാണ്. കൃഷ്ണാവബോധം കൊണ്ടുള്ള കൃഷ്ണാവബോധമാണ് നമ്മളെ എന്തിൽ നിന്ന് രക്ഷിക്കുന്നത്? അജ്ഞാന സമുദ്രത്തിൽ നിന്ന് ജീവാത്മാവിനെ രക്ഷിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനം മാത്രമാണ് മുക്തിയുടെ സുവ്യക്തമായ മാർഗം. അപ്പൊ ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന ഒരു ജ്ഞാനം, ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ജ്ഞാനമാണ് നമുക്ക് എന്തിലേക്ക് പറയുന്നത്? മുക്തിയിലേക്ക് നമുക്ക് മാർഗമായിട്ട് മാറുന്നത്. അപ്പൊ ജീവാത്മാവിനെ ക്ഷണേന രക്ഷപ്പെടുത്താൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധമാണെന്ന തോണി കൊണ്ട് സാധിക്കും. യഥൈതാംസി സമിത്തോഗ്നിർ ഭസ്മാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിന് എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പോ എങ്ങനെയാണോ കത്തുന്ന തീ വിറകിനെ എന്താ പറയാ, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ എങ്ങനെയാണോ കത്തുന്ന തീ വിറകിനെ ഇല്ലാതാക്കുന്നത്, അതേപോലെ തന്നെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും എന്താക്കണ്? അത് ഭസ്മമാക്കി മാറ്റാണ് ചെയ്യുന്നത്. കത്തുന്ന തീ എങ്ങനെയാണോ വിറകിനില്ലാതാക്കുന്നത്, അതേപോലെ തന്നെ ജ്ഞാനമാകുന്ന അഗ്നി സർവ കർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കാണ് ചെയ്യുന്നത്. ഇവിടെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം അഗ്നി പോലെ കർമ്മഫലങ്ങളെ ദഹിപ്പിക്കുന്നു. ഈ ജ്ഞാനത്തോടെ പുണ്യവും പാപവും എല്ലാം ചാമ്പലാകുന്നു. അത് ഒരാൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ കർമ്മഫലങ്ങളിൽ നിന്നും മോചിതനാകുന്നു. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള ആ പൂർണ്ണജ്ഞാനം അഗ്നി പോലെ കർമ്മഫലങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പോ ജീവാത്മാവ് പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, താൻ ആരാണ്, താനും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ ഒരു ജ്ഞാനം പൂർണ്ണമായിട്ട് മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ കർമ്മഫലങ്ങളെ അഗ്നി പോലെ ദഹിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ജ്ഞാനത്തോടെ പുണ്യവും പാപവും എല്ലാം ചാമ്പലായിട്ട് മാറും. കാരണം നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ശരീരം, നമ്മുടെ മനസ്സ്, ആത്മാവ്, ഇതെല്ലാം ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പുണ്യവും പാപബലം അതോടുകൂടി അവിടെ ചാമ്പലായിട്ട് മാറാണ് ചെയ്യുന്നത്. അത് നേടിയ ഒരാൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ കർമ്മഫലങ്ങളിൽ നിന്നും മോചിതനാകാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പാപപുണ്യ ഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലാനാത്മനി വിത്തതി. ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. അപ്പൊ ഏറ്റവും പരിശുദ്ധവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനമാണ് ഏറ്റവും പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠവുമായിട്ടുള്ളത്. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണത്. ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണത് ഈ അതീന്ദ്രിയമായ ജ്ഞാനം. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അപ്പോ ഏതൊരു വ്യക്തിയാണോ ഭക്തിയോഗത്തിൽ പരിശീലനം
പ്രാവീണ്യം നേടിയിട്ടുള്ളത് ആ ഒരു വ്യക്തിക്ക് കാലക്രമേണ ഈ ഒരു ജ്ഞാനം സ്വയം തന്നെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗം അതാണ് എവിടേക്ക് എത്തിക്കുന്നത്. പെട്ടെന്നാണ് നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിയോഗത്തിലൂടെ നേരിട്ട് എൻട്രിയാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക്. അതുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് സ്വയം തന്നെ അത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ ജ്ഞാനം അത്യുജ്വലമായ ആത്മവിദ്യയാണ്, ആധ്യാത്മിക വിദ്യയാണ്. അതാണ് മുക്തിക്ക് കാരണം. ഭക്തിപൂർണ്ണ സേവനത്തിലൂടെ ലഭിക്കുന്ന ഈ ജ്ഞാനം ശാന്തിയിലേക്കും കൃഷ്ണാവബോധത്തിലേക്കുമാണ് നയിക്കുന്നത്. അപ്പൊ അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് പറയുന്നത് അത്യുജ്വലമായ ആധ്യാത്മിക വിദ്യയാണ്. എന്ത് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് അത് മുക്തിക്ക് കാരണമാകുന്നതാണ്. എന്ത് ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഭക്തിപൂർണ്ണ സേവനത്തിലൂടെ ലഭിക്കുന്ന ഈ ജ്ഞാനം ശാന്തിയിലേക്കും കൃഷ്ണാവബോധത്തിലേക്കുമാണ് നയിക്കുന്നത്. അപ്പൊ ഈ ജ്ഞാനം ഭക്തിപൂർവമായിട്ടുള്ള ഈ സേവനത്തിലൂടെ ലഭിക്കുന്ന ഈ ഒരു ജ്ഞാനം ശാന്തിയിലേക്കും കൃഷ്ണാവബോധത്തിലേക്കുമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഏത് ജ്ഞാനമാണ്? അതീന്ദ്രിയ ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ച് ഉള്ള അറിവ്. ശ്രദ്ധാവാം ലഭ്യതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനാം ലബ്ധോ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഒരു വ്യക്തി, ദിവ്യജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു വ്യക്തി, ശ്രദ്ധായുക്തനായിട്ടുള്ള ഒരു വ്യക്തി, ഭഗവാനിൽ ഫുള്ള് 100% ശ്രദ്ധ വിശ്വാസം അർപ്പിച്ച ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹനാണ്. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ തന്നെ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണനിൽ ദൃഢവിശ്വാസവും ഇന്ദ്രിയ നിയന്ത്രണവുമുള്ളവനായാണ് കൃഷ്ണാവബോധജ്ഞാനം ലഭിക്കാൻ യോഗ്യൻ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹൃദയശുദ്ധിക്കും ആത്മജ്ഞാനത്തിനും വഴിയൊരുക്കുന്നു. അപ്പൊ ഭഗവാനിൽ ദൃഢവിശ്വാസം, ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവൻ എന്ത് ലഭിക്കും? കൃഷ്ണാവബോധം ലഭിക്കാനായിട്ട് യോഗ്യനാണ്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം നമുക്ക് എന്തുണ്ടാക്കി തരാണ്? ഹൃദയത്തിൽ ശുദ്ധിയും ആത്മജ്ഞാനത്തിനും വഴിയൊരുക്കി തരാണ്. എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ ഹൃദയശുദ്ധിക്കും ആത്മജ്ഞാനത്തിനും അത് വഴിയൊരുക്കുന്നു. സംശയാത്മാവിനശ്യതി നായം ലോകോ സ്ഥിനാപരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. ആ സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ഒരിക്കലും ലഭിക്കുന്നില്ല. അവര് അധപതിച്ചു പോകാണ് ചെയ്യുന്നത്. സംശയാലുവായ ഒരു ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എങ്ങനെയായിരിക്കും? സന്തുഷ്ടി ലഭിക്കില്ല. ഇഹലോകത്തിലും പരലോകത്തിലും അങ്ങനെ സംശയാലുവായ ഒരു ജീവൻ ഒരിക്കലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. ഭഗവത്ഗീതയിലെയും ശാസ്ത്ര സിദ്ധാന്തങ്ങളിലെയും വിശ്വാസമില്ലാത്തവർക്ക് ഉന്നതിയില്ല. അപ്പൊ ഭഗവത്ഗീതയിലെ ശാസ്ത്ര സിദ്ധാന്തങ്ങളെ അതിൽ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല? ഉന്നതി കിട്ടുന്നില്ല. കാരണം ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ വാണിയാണ്. ഭഗവാന്റെ വാക്കുകളെ വിശ്വസിക്കാത്തവർക്ക്, ഇതിലൊന്നും ശാസ്ത്രങ്ങള് അതൊക്കെ ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ അതിൽ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഉന്നതി ഉണ്ടാകില്ല. ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും ഗുരുവിന്റെ വഴി പിന്തുടരണം. അപ്പൊ നമ്മള് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ശ്രദ്ധ ഉണ്ടാവണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ വഴി പിന്തുടരേണ്ടത് ആവശ്യമാണ്. ഗുരു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാൻ തന്നെയായിരിക്കും ഗുരു. അപ്പൊ നമ്മൾ വിശ്വസിക്കേണ്ടത് അത്യാവശ്യമാണ്. യോഗ സന്യസ്ത കർമാണ ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ അല്ലയോ ധനഞ്ജയ, ധനഞ്ജയ എന്നാണ് ഇവിടെ അർജുനനെ വിളിച്ചിരിക്കുന്നത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ എന്താണ്? ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാളെ എന്ത് ബാധിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പിന്നെ കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഭഗവത്ഗീത അനുസരിച്ച് ജീവിക്കുന്നവൻ അതീന്ദ്രിയ ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു.
കൃഷ്ണാവബോധത്തോടെ അവൻ ആത്മനിഷ്ഠനായി കർമ്മബന്ധങ്ങൾക്ക് അതീതനാകുന്നു. അപ്പൊ ഭഗവത്ഗീത അനുസരിച്ച് ജീവിക്കുന്നവൻ എങ്ങനെയാണ്? അതീന്ദ്രിയ ജ്ഞാനം നേടാണ്. കാരണം ഭഗവാൻ പറഞ്ഞ ഭഗവാന്റെ വാക്കുകളാണ് കേൾക്കുന്നത്, അപ്പൊ പഠിക്കുന്നത് അല്ലെ, അനുസരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൃഷ്ണാവബോധത്തോടെ അവൻ ആത്മനിഷ്ഠനായി കർമ്മബന്ധങ്ങൾക്ക് അതീതനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ആത്മനിഷ്ഠനായിട്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനായിട്ട് തീരാനും ആർക്ക് സാധിക്കാണ്? ആ വ്യക്തിക്ക് സാധിക്കാണ്. അപ്പോ ഭഗവത്ഗീത അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ഒരു ഭക്തൻ അതീന്ദ്രിയമായ ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്ന് മുക്തിയിലേക്ക് സാധിക്കും. മാത്രമല്ല കൃഷ്ണാവബോധത്തോടെ ആത്മനിഷ്ഠനായിട്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതരായിട്ട് തീരാനും ആ വ്യക്തിക്ക് സാധിക്കും. തസ്മാത് ജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ അത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അങ്ങനെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളൊക്കെ എന്തുകൊണ്ട് അറക്കണം? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. സനാതന യോഗം ആത്മജ്ഞാനത്തിലേക്കുള്ള വഴിയാണ്. ഭക്തിപൂർവമായ സേവനം യജ്ഞമായി മാറുന്നു. കൃഷ്ണനിലേക്കുള്ള വിശ്വാസം ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്ക് വഴിയൊരുക്കുന്നു. അപ്പൊ സനാതന യോഗം എന്ന് പറയുന്നത് എന്താണ്? ആത്മജ്ഞാനത്തിലേക്കുള്ള വഴി. ഭക്തിപൂർവമായിട്ട് സേവനം നമുക്ക് എന്തായിട്ട് മാറാണത്? യജ്ഞമായിട്ട് മാറാണ്. അപ്പൊ കൃഷ്ണനിലേക്കുള്ള വിശ്വാസം അത് ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്ക് വഴിയൊരുക്കണം. അപ്പൊ ഭഗവാനിൽ വിശ്വസിക്കും തോറും നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് ഈ ഭൗതികമായ ലോകത്തിൽ നിന്ന് എന്താ പറയുക, വിരക്തി ഉണ്ടാകാണ്. ഭഗവാനിലേക്ക് ആസക്തി കൂടുന്നതോറും ഭൗതികതയിലൂടെ നമുക്ക് വിരക്തി ഉണ്ടാക്കണം. അതൊക്കെ നമുക്ക് എന്തിലേക്ക് വഴിവെക്കും? കൃഷ്ണാവബോധത്തിലേക്ക് വഴിവെക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ. ഹരേ കൃഷ്ണ. എങ്ങനെയുള്ള ഭക്തൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനാകുന്നില്ല? താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ബദ്ധനല്ല. ചെയ്തുകൊണ്ടിരുന്നാലും ആ കർമ്മഫലങ്ങളിലെ അവയില് ബദ്ധനാകുന്നില്ല. ഒരു യോജിക്കല്ല, യോഗിക്കാട്ടോ, തെറ്റിയതാണ്. തന്റെ ജീവിത ദൈർഘ്യം എങ്ങനെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും? പ്രാണായാമം കൊണ്ടും കുംഭകയോഗ പരിശീലനം. പ്രാണായാമം കൊണ്ടും കുംഭകയോഗ പരിശീലനം കൊണ്ട് യോഗി തന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം അനേക വർഷങ്ങൾ. ഉച്ഛ്വാസം ശ്വാസത്താൽ കുംഭകയോഗം എഴുതിയ പോരായോ? മതി. കുംഭകയോഗം മാത്രമുള്ള അതില് മറ്റേത് പറയണത് മറ്റേതിനല്ല. എന്തിനാണ് ജീവിത ദൈർഘ്യത്തിന് പറയുന്നത്? കുംഭകയോഗ പരിശീലനം കൊണ്ട് സാക്ഷാത്കാരത്തിനല്ലേ പറഞ്ഞിരിക്കുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് കുംഭകയോഗം ജീവിത ദൈർഘ്യം വർദ്ധിപ്പിക്കാവുന്നല്ലേ? അതെ. അത് പ്രാണായാമം, കുംഭകയോഗം പ്രാണായാമം നമ്മളെ പ്രാണായാമം അതിനുള്ളതല്ലോ. കുംഭകയോഗം പ്രാണായാമം വർദ്ധിപ്പിക്കാന്ന് പറയുന്നത്. ആയുസ് വർദ്ധിപ്പിക്കണമെങ്കിൽ അതൊന്നുകൂടെ പറഞ്ഞാട്ട്. കുംഭകയോഗം അത് മാത്രം എഴുതിയാൽ മതി. കുംഭകയോഗം. ഈ പ്രാണായാമം രണ്ടും കൂടെ വേണ്ടേ? വേണ്ട, പ്രാണായാമം പറഞ്ഞിട്ടില്ല. പ്രാണായാമം എന്തിനാണ്? ആത്മസാക്ഷാത്കാരത്തിനാണ് പറഞ്ഞിരിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് പ്രാണായാമം, കുംഭകയോഗം ആയുസ് വർദ്ധിപ്പിക്കാനും. പരമാനന്ദത്തിലേക്കുള്ള ഉത്തമ മാർഗം എന്താണ്? കൃഷ്ണാവബോധം. പരമാനന്ദത്തിലേക്കുള്ള ഉത്തമ മാർഗം എന്താണ്? കൃഷ്ണാവബോധം.
നിങ്ങൾക്ക് എസ് എഴുതാനാണ് ഇഷ്ടം തോന്നുന്നു അല്ലെ? കുറേ എഴുതി പറയുന്നുണ്ടാവും. ഇല്ല, ഞങ്ങള് കൃഷ്ണാവബോധം പരമാനന്ദത്തിലേക്കുള്ള ഉത്തമമായ മാർഗം എന്നാണ്. അത്രയും മതി. കൃഷ്ണ. അടുത്തത് ദ്രവ്യയജ്ഞം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ദ്രവ്യം സ്വന്തമായുള്ളത് ത്യജിക്കുക. അതെ, ഭൗതിക സ്വന്തമായിട്ടുള്ള വസ്തുക്കൾ ത്യജിക്കുക. ഭൗതിക വസ്തുക്കളെ ത്യജിക്കുന്നതിനാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. അടുത്തത് ജ്ഞാനയജ്ഞം. ചെയ്യുന്ന യജ്ഞം. ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠമായത്. ഒരു ഗുരുവിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? വിനയത്തോടെ, ബുദ്ധിയോടെ, വിനയപൂർവ്വം ചോദിച്ചറിയ ആത്മസാക്ഷാത്കാരം ജപിച്ച ഒരാൾ സത്യം പൂർണ്ണ സമർപ്പണത്തോടെ പൃഥ്വിനെ പോലെ ദുരഭിമാനം ത്യജിച്ച് വിനയത്തോടും സത്യാന്വേഷണത്തോടും ഗുരുവിനെ സമീപിക്കണം. അതായത് വിനയത്തോടെ, സേവന മനോഭാവത്തോടെ സേവിക്കുക, അദ്ദേഹത്തെ വിനയപൂർവ്വം ചോദിച്ചറിയുക. അങ്ങനെ വിനയപൂർവ്വം സേവനം. ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞ മാതാജി. വിനയത്തോടും സേവന മനോഭാവത്തോടും. സേവന മനോഭാവത്തോടെ ആയിരിക്കണം ഒരു ഗുരുവിനെ എങ്ങനെ ഗുരുവിനെ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഗുരുവിനെ സമീപിക്കേണ്ടത് സേവനത്തോടെ, സേവന മനോഭാവത്തോടെ, വിനയപൂർവ്വം സേവനഭാവത്തോടെ ആയിരിക്കണം ഗുരുവിനെ സമീപിക്കേണ്ടത്. പിന്നെ എഴുതാം കൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കണം എന്നും കൂടി വേണമെങ്കിൽ ചേർക്കാം. അത് ഭാവാർത്ഥത്തിലുണ്ട്, വേണമെങ്കിൽ അത് പക്ഷെ നിങ്ങൾ സ്ലൈഡിൽ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ എഴുതണമെന്നില്ല. അതില് പിന്നെ കിട്ടും പോയിന്റ് വേണമെങ്കിൽ. അടുത്തത് എങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല? യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മായയ്ക്ക്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം നേടുന്നതെങ്കിൽ ഒരിക്കലും പിന്നെ നമ്മള് മായയ്ക്ക് അധീനനാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം? സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അത് തന്റേതാണെന്നും അവർക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അവരൊരിക്കലും മായയ്ക്ക് അധീനനാകാനായിട്ട് പോകുന്നില്ല. ജ്ഞാനമാകുന്ന അഗ്നി സർവ്വ കർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നത് എങ്ങനെയാണ്? കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലം എന്താണ്? അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനമാണ് ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലം. എങ്ങനെയുള്ള ജീവനെ ലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ഉണ്ടാവില്ല? സംശയാലുവായ ഒരു ജീവന് ജീവാത്മാവിനെ സംശയാലുമായിട്ടുള്ള ഒരു ജീവന് ഇഹലോകത്തിൽ